ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് മുതിർന്നവർക്കിടയിലും അതേപോലെ തന്നെ കുട്ടികൾക്കിടയിലും ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ചുമ എന്ന് പറയുന്നത്. ചുമ എന്ന് പറഞ്ഞാൽ സാധാരണ പലതരത്തിലുണ്ടെങ്കിൽ പോലും അതിൽ ഏറ്റവും നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്ന ഒരു ചുമയാണ് കുത്തിച്ചുമ, അതായത് നമുക്ക് ഡ്രൈ കഫ് എന്ന് പറയുന്നത്. ഈ ഡ്രൈ കഫ് നിങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് അത് ഞാൻ പറയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താണ് അതിനുവേണ്ടി നമ്മൾ സാധാരണ ഓടിപ്പോയി ഇംഗ്ലീഷ് മരുന്നുകളെയാണ് ആശ്രയിക്കുന്നത്. എന്താണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വീട്ടിൽ കിട്ടുന്ന 1-2 സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ, അതായത് ആയുർവേദ രീതിയിൽ തന്നെ ഈ ചുമയെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കുക. അതിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഒരല്പം പച്ചമഞ്ഞൾ എടുക്കുക. പച്ചമഞ്ഞളിൻ്റെ തൊലി കളയുക. ശരിക്കും തൊലി കളഞ്ഞ ശേഷം ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കുക. ഓക്കെ, പീസാക്കി എടുത്ത ശേഷം നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലിട്ട ശേഷം നമുക്ക് ഇടിച്ചെടുക്കാം. അതായത് ശരിക്ക് ഇടിക്കണം. നമുക്കിതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് ശരിക്ക് ഇടിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത്. ഇതിനായിട്ട് പച്ചമഞ്ഞൾ മാത്രം ഉപയോഗിക്കുക, മഞ്ഞപ്പൊടി ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന മഞ്ഞപ്പൊടി പലപ്പോഴും മായം കലർന്നതാണ്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടിക്ക് പകരം ഈ പച്ചമഞ്ഞൾ തന്നെ ഉപയോഗിക്കാം. ശരിക്ക് അരച്ചെടുത്ത ഈ മഞ്ഞൾ നമുക്കെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു അരിപ്പയിലോട്ട് വെക്കാം. ഇനി ഇത് നമുക്ക് സ്ക്യൂസ് ചെയ്ത് നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ജ്യൂസായിട്ട് കിട്ടും. ഇനി ഇത് ഉപയോഗിക്കേണ്ട വിധം വളരെ സിമ്പിളാണ്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ ഒരു ജ്യൂസിലേക്ക് നമുക്ക് ഒരല്പം ഹണി ഒഴിക്കാം. അതിനുശേഷം ശരിക്കും ഇളക്കുക. ഇത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഒരു ദിവസം 2 നേരം വരെ നിങ്ങൾക്കിത് കുടിക്കാം. 100% നിങ്ങളുടെ കുത്തിച്ചുമ, അതായത് ഡ്രൈ കഫ് മാറിക്കൊള്ളും. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, ഗർഭിണികളായ സ്ത്രീകൾ ഒരു കാരണവശാലും ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇതുപോലെ കൂടുതലൊന്നും ഉണ്ടാക്കി വെക്കാൻ പാടില്ല. പകരം നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ആ സമയത്ത് മാത്രം ഉണ്ടാക്കി വെക്കുക. കാരണം അത്രയും ഫ്രഷാണിത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ ഇത് കീപ്പ് ചെയ്യുകയും ചെയ്യണം. അതുകൊണ്ടാണ് പറയുന്നത് ഒരല്പം മാത്രം, ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കുക, അതിനുശേഷം ഉപയോഗിക്കുക. ഇനി നിങ്ങൾക്ക് കൂടുതൽ നാളത്തേക്ക് ഉണ്ടാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ അതിന് മറ്റൊരു മാർഗ്ഗമുണ്ട്. അതുപോലെ പച്ചമഞ്ഞൾ ചെറിയ പീസാക്കി ശേഷം നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കുക. വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം നമുക്ക് ടിന്നിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താൽ കുറേ നാളത്തേക്ക് നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. ഇനി ചുമ വരുന്ന സമയത്ത് നമുക്ക് 1-2 പീസ് എടുക്കുക. അതിനുശേഷം ശരിക്ക് ചവച്ച് ഇറക്കുക. അതിൻ്റെ നീരുൾപ്പെടെ ഇറക്കുക. അങ്ങനെ ഒരു ദിവസം 2-3 തവണ ചെയ്ത് കഴിഞ്ഞാൽ 100% നമ്മുടെ ചുമ മാറിക്കൊള്ളും. അപ്പോൾ എങ്ങനെയുണ്ട്? വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി തൊട്ട് നിങ്ങൾക്ക് ചുമ വരുവാണെങ്കിൽ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ അവലംബിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി. ഞാൻ വരും നിങ്ങളുടെ സ്വന്തം ജോബി വയലിംഗ്. അതുവരേക്കും ഷോർട്ട് ബൈ. കൂടുതൽ വീഡിയോയ്ക്ക് വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. ജോബി വയലിംഗൽ.